ഇന്നൊരു റീഫ്രഷിങ് ഡ്രിങ്ക് റെസിപ്പി ആയാലോ. ഇളനീർ കൊണ്ടാണ് ഈ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത്, ഇളനീർ ക്രിസ്റ്റൽ ഡ്രിങ്ക്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കട്ടെ നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കപ്പ് ഇളനീർ വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ 2 ടേബിൾ സ്പൂൺ ജെലാറ്റിൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് നന്നായി ഉരുകി വരുന്നവരെ നമുക്കത് പതപ്പിച്ചെടുക്കാം. പതച്ച് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ 3 ബൗളിലാക്കിയിട്ട് ഇത് ഒഴിച്ചു കൊടുക്കണം. ഒരു ബൗളിൽ ഗ്രീൻ കളറിട്ട് പിന്നെ ബ്ലൂ കളറ്, റെഡ് കളർ, ഇത് 3 ഇട്ടതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കാം. പിന്നെ വേണ്ടത് ഒരു ബൗളിൽ കസ്കസ് കുറച്ച് വെള്ളമൊഴിച്ച് അതൊന്ന് കുതിർക്കാൻ വെക്കാം. പിന്നെ ഇളനീരിൻ്റെ കാമ്പ്, അതിലേക്ക് 1 കപ്പ് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മേഡ്, 2 ടേബിൾ സ്പൂണോളം മിൽക്ക് മേഡിട്ട് പഞ്ചസാര, ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും 1 കപ്പ് മിൽക്കും, പിന്നെ കേഷ്നട്ട്, 5-6 കേഷ്നട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. നേരത്തെ തയ്യാറാക്കിയ ജെല്ലി ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അത് നമുക്ക് സ്ക്വയർ രൂപത്തിൽ കട്ട് ചെയ്ത് എടുക്കാം. എല്ലാം ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ജ്യൂസ് അടിച്ച അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇളനീർ ജ്യൂസിലേക്ക് എല്ലാം ഇട്ട് കൊടുത്ത് കസ്കസും ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിപൊളി നല്ല ഇളനീർ ക്രിസ്റ്റൽ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടിനൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണിത്, ഇളനീർ ജ്യൂസ്, ഇളനീർ ക്രിസ്റ്റൽ ജ്യൂസ്.